ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടൈം ട്രാവലർ. അപ്പം ഞാനിപ്പോൾ ഇത് വയനാട് പൂക്കോട് ലേക്കിന് തൊട്ടടുത്തുള്ള ജംഗിൾ ബുക്ക് ബേർഡ്സ് പാർക്കിലാണ്. അപ്പോൾ ഇത് വയനാട്ടിലുള്ള ഒരു എക്സോട്ടിക് ബേർഡ്സ് പാർക്കാണ്. ഇവിടെ നിങ്ങൾക്ക് ലോകത്തിലെ പലതരം വെറൈറ്റി ബേർഡ്സിനും റെപ്റ്റൈൽസിനും തൊടാനും എടുക്കാനും ഒക്കെ പറ്റും. മുതിർന്നവർക്ക് 80 രൂപയും കുട്ടികൾക്ക് 40 രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീ. ഈ പാർക്ക് നിൽക്കുന്നത് പൂക്കോട് ലേക്കിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. പൂക്കോട് ലേക്ക് വരുന്നവർ എന്തായാലും ഈ ബേർഡ്സ് പാർക്കിൽ ഒന്ന് കയറണം. ഇത് ചെറിയൊരു പാർക്കായാലും ഇഷ്ടം പോലെ വെറൈറ്റി ബേർഡ്സും റെപ്റ്റൈൽസും ഉണ്ട്. ഈ പാർക്കിൻ്റെ മുന്നിലായി തന്നെ ഓസ്ട്രിച്ചിന് നെറ്റിൻ്റെ ഒരു കൂട് ഒരുക്കിയിട്ടുണ്ട്. അതിൽ വലിയൊരു ഓസ്ട്രിച്ച് തേരാപ്പാര നടക്കുന്നുണ്ട്. ഒട്ടുമിക്ക എല്ലാ ബേർഡ്സും റെപ്റ്റൈൽസും ഫ്രണ്ട്ലിയാണ്. പക്ഷെ അതിൽ കുറച്ച് വികൃതികളുണ്ട്. ചിലത് പുതുതായി വന്നത് കൊണ്ട് കടിക്കുമെന്ന് ഇവർ പറയും. അപ്പോൾ ഗായ്സ്, ഇത് ഞാൻ മുന്നേ പറഞ്ഞ പോലെയുള്ള ഒരാളാണ്. ഈ പാരറ്റിൻ്റെ ഒറിജിനൽ പേര് ഗല എന്നാണ്. ഇവൻ അത്ര ഫ്രണ്ട്ലി അല്ല കേട്ടോ, ഈ പുതുതായി വന്നതാണ്. ഇവിടെ തന്നെ പലതരം മെക്കാവ്സും ആഫ്രിക്കൻ ഗ്രേ പാരറ്റും പാരറ്റ് സ്പീഷീസിലുള്ള കുറേ ബേർഡ്സ് ഉണ്ട്. ഈ ഇഗ്വാനകളെയൊക്കെ കാണാൻ ചെറിയൊരു ഡൈനോസറിന്റെ പോലെ ഇല്ലേ? ഇവൻ ഇത്തിരി കുഴപ്പക്കാരനാണ് കേട്ടോ ഗൈസ്. ഇവൻ എന്ത് ചൂടിന്റെ ആരോ ആണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു കുഞ്ഞൻ ഇഗ്വാനയുണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ടല്ലേ മെക്കാവിനെ കാണാൻ.
ഗായ്സ്, ഇതൊന്നും നമ്മുടെ ഇവിടെ കാണുന്ന കാട്ടുകോഴികളല്ല, ഇത് ചൈനയിൽ മാത്രം കാണുന്ന പെസന്റുകളാണ്. കണ്ടാൽ പ്രതിമയുടെ പോലെ ഉണ്ടെങ്കിലും ഇതൊരു ജീവനുള്ള ഒരു പാമ്പാണ്. ഇങ്ങനെയുള്ള പാമ്പിനെയൊക്കെ ആൾക്കാരുടെ കയ്യിൽ വെച്ചു കൊടുത്ത് ആരുടെ കയ്യിൽ നിന്ന് അറിയാതെ നിലത്ത് വീണ് പരിക്ക് പറ്റിയത് കൊണ്ടാണ് ഇപ്പോൾ അധികം ഒന്നും വെച്ചു കൊടുക്കാത്തത്. ഇതൊന്നും നമ്മുടെ ഇവിടെ കാണുന്ന എലികളല്ല. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലൊക്കെ അധികം കാണുന്ന ഒരു പല്ലിയാണ്. ഇതിന് പുള്ളിപ്പുലിയുടെ ഡിസൈൻ ഉള്ളത് കൊണ്ടാണ് ലെപ്പേർഡ് ലിസാർഡ് എന്ന പേര് വന്നത്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ പറക്കുന്ന അണ്ണാൻ. ഇത് ശരിക്കും പറക്കല്ല, ഇത് ഗ്ലൈഡ് ചെയ്യാണ് ചെയ്യുക. ഇത് രാവിലെ മൊത്തം ഉറക്കവും രാത്രി നല്ല ആക്റ്റീവും ആയിരിക്കും. ഗായ്സ്, ഇത് കീരിയൊന്നുമല്ല കേട്ടോ. ഇത് കീരിയെ പോലെയുള്ള ഒരു ജീവിയാണ്. ഇതിന്റെ പേര് ഫെററ്റ് എന്നാണ്.
ഈ പാമ്പുകളൊക്കെ കടിക്കാത്തതും വിഷമില്ലാത്തതായ പാമ്പുകളാണ്. വയനാട് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ് പോയത്. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. കാട്ടുനായയും ആനക്കൂട്ടവും മാൻകൂട്ടവും നിറഞ്ഞൊരു അടിപൊളി യാത്രയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണണം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടിട്ടുള്ള ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.